ത്രിയേക ദൈവത്തിന് സ്തുതി. കാദോഷ് മീഡിയയിലൂടെ സംപ്രേഷണം ചെയ്യുന്ന നാദലയം എന്ന പഠന പരമ്പരയുടെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പങ്കുവച്ചതുപോലെ ശബ്ദവുമായി ബന്ധപ്പെട്ട പ്രൊഫഷൻസ് സ്വീകരിച്ചിരിക്കുന്ന ആളുകൾക്ക് ചില മാർഗനിർദ്ദേശങ്ങളായിരുന്നു നമ്മൾ പങ്കുവച്ചത്. ഇന്ന് നമ്മൾ ഒരുമിച്ച് ചിന്തിക്കുന്നത് ക്രൈസ്തവ ശുശ്രൂഷയിൽ ശുശ്രൂഷകർക്ക് ആവശ്യമായിരിക്കുന്ന ശബ്ദവും ശബ്ദത്തിൻ്റെ പരിപോഷണവും എന്ന വിഷയമാണ് ക്രിസ്തീയ ശുശ്രൂഷയിൽ പങ്കുചേർന്നിരിക്കുന്നവർക്ക് ശബ്ദത്തെ പരിപോഷിപ്പിക്കുന്നതിനും ശബ്ദത്തെ സംരക്ഷിക്കുന്നതിനും ആവശ്യമായിരിക്കുന്ന ചില മാർഗനിർദ്ദേശങ്ങളാണ് ഈ എപ്പിസോഡിൽ കൂടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. വൈദികർ, സുവിശേഷകർ, കൗൺസിലേഴ്സ് ഇങ്ങനെ പലവിധത്തിൽ ക്രിസ്തീയ ശുശ്രൂഷകൾ നിർവഹിക്കുന്നവർ ശബ്ദം കൂടുതലായി ഉപയോഗിക്കുകയും പ്രഭാഷണം, വിശുദ്ധ കൂദാശകൾ, പഠനങ്ങൾ, ക്ലാസുകൾ ഇങ്ങനെയുള്ള പല പ്രക്രിയകളിലും ഉൾച്ചേരാറുണ്ട്. ആ സമയത്തൊക്കെ നമ്മുടെ ശബ്ദത്തിന് ആയാസമോ ബുദ്ധിമുട്ടുകളോ ഒക്കെ നേരിടാറുമുണ്ട്. വ്യക്തിപരമായ എൻ്റെ അനുഭവത്തിൽ പല വൈദികരും ശബ്ദം അടഞ്ഞു പോകുന്നു, ശബ്ദം ക്രമീകരിക്കുവാൻ കഴിയുന്നില്ല, ശബ്ദത്തിന്മേൽ നിയന്ത്രണം സാധ്യമാകാതെ വരുന്നു ഇങ്ങനെയുള്ള ആശങ്കകളും അനുഭവങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. അതിൻ്റെ വെളിച്ചത്തിൽ ചില മാർഗനിർദ്ദേശങ്ങളും ചില അറിവുകളും പങ്കുവയ്ക്കുകയാണ് ഇവിടെ. വൈദികർ അല്ലെങ്കിൽ ശുശ്രൂഷകർ എല്ലാം തന്നെ ഒരേ സമയം ഗായകരാണ്, പ്രഭാഷകരാണ്, അധ്യാപകരാണ്. ആയതുമൂലം ശബ്ദത്തിൻ്റെ ഉപയോഗം അവർക്ക് വളരെയധികമാണ്. മറ്റുള്ളവരോട് സംസാരിക്കുന്നത് തന്നെ ശബ്ദവുമായി ബന്ധപ്പെട്ട ഒരു പ്രക്രിയയാണ്. ആളുകൾക്ക് ആശ്വാസം പങ്കുവയ്ക്കുക, ദൈവവചനം പറഞ്ഞു കൊടുക്കുക, വിശ്വാസത്തിൽ അവരെ ഉറപ്പിക്കുക, ഇതൊക്കെ സംവേദനത്തിൽ കൂടെ മുഖതാവിലുള്ള സംസാരത്തിൽ കൂടെയാണ് പലപ്പോഴും സംഭവിക്കുന്നത്. ശബ്ദം ഉപയോഗിക്കുന്നത് വഴി അതിൻ്റെ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ആളുകൾക്ക് ഈ മാർഗനിർദ്ദേശങ്ങൾ അനുഗ്രഹമായി തീരും എന്ന് പ്രതീക്ഷിക്കുന്നു. ഒന്നാമതായി, വൈദികരോ അഥവാ ക്രിസ്തീയ ശുശ്രൂഷയിലായിരിക്കുന്നവരോ തങ്ങളുടെ ശബ്ദത്തെ ഗൗരവമായി എടുക്കുക തങ്ങളുടെ ശബ്ദത്തെ ഗൗരവമായി എടുക്കണമെന്നുള്ള നിർദ്ദേശമാണ് ഒന്നാമതായി ഞാൻ പങ്കുവയ്ക്കുന്നത്. ശബ്ദമില്ലെങ്കിൽ നമുക്ക് ഈ ശുശ്രൂഷ വളരെ ബുദ്ധിമുട്ടായി കൊണ്ടുപോകേണ്ടതായി വരും. ശബ്ദം നഷ്ടപ്പെട്ടു പോയാൽ ഈ ശുശ്രൂഷ നമുക്ക് വളരെ പ്രയാസകരമായിരിക്കും. അതുകൊണ്ട് സൂക്ഷ്മതയോടെ ശബ്ദത്തെ പരിപാലിക്കുക, ദൈവം തന്ന ദാനമെന്നോർത്ത് അതിനെ മനോഹരമായി സൂക്ഷിക്കുക, ഏറ്റവും മെച്ചമായ ശബ്ദത്തിന് വേണ്ടി ചില ക്രമീകരണങ്ങളൊക്കെ നിർവഹിക്കുക. ശബ്ദത്തിൻ്റെ നിയന്ത്രണവും ശബ്ദത്തിൻ്റെ പരിപാലനവും എങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും, അതിലൊന്നാമതായി ഞാൻ പറയാൻ പോകുന്നത് നോ യുവർ വോയിസ്, നിങ്ങളുടെ ശബ്ദത്തെ നിങ്ങൾ അറിയുക. അർത്ഥമാക്കുന്നത് ഇത്രമാത്രമാണ്, എൻ്റെ ശബ്ദത്തിന് എത്രമാത്രം റേഞ്ചുണ്ട്, എത്ര ഉച്ചത്തിൽ എനിക്ക് സംസാരിക്കുവാനുള്ള കഴിവുണ്ട്, എത്രമാത്രം ഫ്രീക്വൻസിയാണ് എൻ്റെ ശബ്ദത്തിനുള്ളത്. ഇത് മനസ്സിലാക്കിയാൽ അതിൻ്റെ ഉപയോഗവും നമുക്ക് സുഗമമായിരിക്കും. ശബ്ദത്തിൻ്റെ അനിയന്ത്രിതമായ അലക്ഷ്യമായ ഉപയോഗങ്ങൾ നമ്മെ സാരമായി ബാധിക്കും. അതുകൊണ്ട് ശബ്ദത്തെ അറിഞ്ഞ് സംസാരിക്കുക, ശബ്ദമറിഞ്ഞ് പാടുക, ശബ്ദത്തെ പരിപോഷിപ്പിക്കുക, സൂക്ഷിക്കുക. ഇതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ പ്രധാനപ്പെട്ടതാണ്. ഒന്ന്, എത്ര റേഞ്ചിൽ എനിക്ക് പാടാൻ സാധിക്കും. വിശുദ്ധ കുർബാനയോ കൂദാശകളോ ഒക്കെ നിർവഹിക്കുന്ന വൈദികർക്ക്
തങ്ങളുടെ ശ്രുതി ഏതാണ്, ഏത് പിച്ചിലാണ് കംഫർട്ടബിളായി പാടാൻ സാധിക്കുന്നത് എന്ന് ഒരു കീബോർഡിസ്റ്റിൻ്റെ സഹായത്തോടുകൂടിയോ ഒരു മ്യൂസിഷ്യൻ്റെ സഹായത്തോടുകൂടിയോ കണ്ടെത്താൻ ഒരു പ്രയാസവുമില്ല. അങ്ങനെയൊരു സഹായം തേടുക വഴി നമ്മൾ കൂടുതൽ ശബ്ദവുമായി ബന്ധപ്പെട്ട ഒരു പ്രക്രിയയിലേക്ക് പ്രവേശിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ശബ്ദത്തെ സുരക്ഷിതമായി ഉപയോഗിക്കുവാനുള്ള ഒരു ശീലം കൈവരുന്നു. എത്ര വോളിയം വരെയാണ് എനിക്ക് സുഗമമായി കൈകാര്യം ചെയ്യാൻ കഴിയുന്നത് എന്ന് നാം അറിഞ്ഞിരിക്കണം. പലപ്പോഴും മൈക്രോഫോൺ ഇല്ലാതെയോ പി എ സിസ്റ്റം ഇല്ലാതെയോ ഒക്കെ സംസാരിക്കേണ്ടി വരികയാണെങ്കിൽ അത്തരം സാഹചര്യങ്ങളിൽ ഈ പറഞ്ഞ അപകടം ഒളിഞ്ഞിരിപ്പുണ്ട്. അങ്ങനെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ നാം വളരെ ശ്രദ്ധാലുക്കളായിരിക്കുക തന്നെ വേണം. ശബ്ദത്തെ ബോധപൂർവം ഞാൻ ഉപയോഗിക്കുമെന്നുള്ള ഒരു ബോധത്തോടും തീരുമാനത്തോടും മുന്നോട്ട് പോകുക. കാരണം നമ്മുടെ ശുശ്രൂഷ നിലനിൽക്കുന്നിടത്തോളം കാലം, നാം ജീവിക്കുന്നിടത്തോളം കാലം നമുക്ക് ശബ്ദം ആവശ്യമാണ്. ദീർഘമായി പ്രസംഗിക്കുകയോ ശുശ്രൂഷ ചെയ്യുകയോ ഒക്കെ ചെയ്യുന്ന വൈദികരെയോ ശുശ്രൂഷകരെയോ സംബന്ധിച്ച് ഇടയ്ക്ക് അല്പവിശ്രമം, ഒരു മിനിറ്റ്, 30 സെക്കൻഡ്, അങ്ങനെയുള്ള പോസുകൾ കണ്ടെത്തേണ്ടത് ആവശ്യമാണ്. ഇല്ലായെങ്കിൽ തുടർച്ചയായ ശബ്ദത്തിൻ്റെ ഉപയോഗം മൂലം നമ്മുടെ തൊണ്ടയ്ക്ക് കാര്യമായ പ്രശ്നങ്ങൾ സംഭവിച്ചേക്കും. ഇടയ്ക്ക് വെള്ളം കുടിക്കുക, ഒരു സിപ്പ് വെള്ളം കുടിക്കുക. ഒരുപാട് വെള്ളം കുടിക്കുന്നതിനേക്കാൾ ഒരു സിപ്പ് വെള്ളം കുടിച്ച് തൊണ്ട നനയ്ക്കുക, തൊണ്ട ഡ്രൈ ആകാതെ സൂക്ഷിക്കുക. അതുതന്നെ ശബ്ദക്രമീകരണത്തിൽ ഏറ്റവും സഹായകരമായ ഒരു ഉപാധിയാണ്. മറ്റൊരു നിർദ്ദേശം, സാധാരണയായി കൺവെൻഷൻ പ്രാസംഗികരായോ ധ്യാന പ്രസംഗകരായോ ഒക്കെ പോകുന്ന ശുശ്രൂഷകരെ സംബന്ധിച്ചിട്ടുള്ള പരാമർശമാണ്. ദീർഘമായി സംസാരിക്കുകയും പ്രഭാഷണം നടത്തുകയും ചെയ്യുന്ന അവർ പലപ്പോഴും ശബ്ദത്തിന് പ്രശ്നം നേരിടുവാൻ സാധ്യതയുണ്ട്. വോയിസ് മോഡുലേഷൻ ആവശ്യമാണ്. എന്നാൽ അത് ഏതുവരെ, എത്ര വരെ എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊരു ധാരണയുണ്ടായിരിക്കണം. സാധാരണഗതിയിൽ വലിയ മീറ്റിങ്ങുകൾക്കൊക്കെ തന്നെ മൈക്രോഫോൺ ആംപ്ലിഫൈ ചെയ്യുന്ന സംവിധാനവും സാഹചര്യവുമുണ്ട്. ആയതിനാൽ നമ്മുടെ ശബ്ദത്തെ അമിതമായി ഉപയോഗിച്ച് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാത്ത വിധം കൈകാര്യം ചെയ്യുക. മൈക്ക് പോയിൻ്റ് കൃത്യമായി ഉപയോഗിക്കുക. മൈക്ക് തൊട്ടു മുമ്പിലുണ്ടെങ്കിലും വളരെ അകന്നു മാറി നിന്ന് സംസാരിക്കുക. യോജ്യമായ കൃത്യമായ അളവിലല്ലാതെ അകന്നു നിൽക്കുക. ഇതൊക്കെ ശബ്ദത്തെ സാരമായി ബാധിക്കും. ആയതിനാൽ ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ സൂക്ഷിക്കുക വഴി നമ്മുടെ ശബ്ദത്തെ സംരക്ഷിക്കുവാൻ നമുക്ക് സാധിക്കും. നമ്മുടെ തൊണ്ട സ്ക്രാച്ച് ആവാതെ സൂക്ഷിക്കുക. മുമ്പ് എപ്പിസോഡിൽ ഞാൻ ഓർമ്മപ്പെടുത്തിയതുപോലെ അനിയന്ത്രിതമായ ശബ്ദം കാർക്കിക്കുക, മുരടനക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് വഴി നമ്മുടെ ശബ്ദത്തിന് പരുക്കുകളേൽക്കാം. അങ്ങനെ വരുമ്പോൾ ട്രീറ്റ്മെൻറ്റിൽ പ്രക്രിയയിൽ കടന്നു പോകേണ്ട വരാം. അതൊഴിവാക്കാൻ നമ്മൾ ശ്രദ്ധാപൂർവം മനസ്സൊരുക്കേണ്ടതാണ്. മറ്റൊന്ന് പ്രധാനപ്പെട്ട ഒരു കാര്യം, ശബ്ദം പ്രൊഫഷണലായി ഉപയോഗിക്കുന്ന അഥവാ ക്രിസ്തീയ ശുശ്രൂഷയിലായിരിക്കുന്ന ശുശ്രൂഷകർക്കുമൊക്കെ ഒരു വാമപ്പ് എക്സസൈസ് ചെയ്താൽ നമ്മുടെ ശബ്ദത്തെ കുറച്ചുകൂടെ നമുക്ക് സ്ട്രെങ്തൻ ചെയ്യാം, ബലപ്പെടുത്താം. അങ്ങനെ ചെയ്യുന്നത് നമ്മുടെ ശബ്ദത്തിന് ഏൽക്കുന്ന പരുക്കുകളുടെ ആഘാതം കുറയ്ക്കുവാൻ നമ്മെ സഹായിക്കും. 2-3 ചെറിയ വാമപ്പ് എക്സസൈസസ് ഞാനൊന്ന് ചൂണ്ടിക്കാണിക്കുവാൻ ശ്രമിക്കും. 1, ഡ്രിൽ എക്സസൈസ് എന്ന് പറയും. നമ്മുടെ തൊണ്ടയിൽ നല്ല വൈബ്രേഷൻ കൊടുത്ത് വോക്കൽ കോഡിനെ എക്യുപ്പ് ചെയ്യുന്ന പ്രക്രിയയാണ് ഡ്രിൽ എക്സസൈസ്. അതിപ്രകാരമാണ്, ഇങ്ങനെ തുടർച്ചയായി നാക്ക് ചലിപ്പിക്കുക വഴി, ശബ്ദമുണ്ടാക്കുക വഴി നമ്മുടെ തൊണ്ടയിൽ അതിൻ്റെ അനുരണനങ്ങൾ, വൈബ്രേഷൻസ് ഉണ്ടാവുകയും സ്വനപേടകം കൂടുതൽ ആക്ടിവേറ്റ് ചെയ്യപ്പെടുകയും ചെയ്യും. അതുവഴി ശബ്ദത്തിനും ശബ്ദം ഉൽപ്പാദിപ്പിക്കുന്ന സ്വനപേടകത്തിനും ബലപ്പെടൽ ഉണ്ടാകും എന്നതിൽ സംശയമില്ല. ഇതിന് ഡ്രിൽ എക്സസൈസ് എന്ന് പറയും.
സംഗീതം അത്യാവശ്യം കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക് ഇതൊരു ശ്രുതിയുടെ സഹായത്തോടു കൂടി ചെയ്യുന്നത് പാടുമ്പോൾ കുറേക്കൂടി മെച്ചമായി ശബ്ദം പുറത്തു വരുന്നതിനെ സഹായിക്കുന്നതാണ് ഓരോ നോട്ടുകളിൽ അനുസരിച്ച് ഡ്രിൽ എക്സർസൈസ് ചെയ്യുക ഉദാഹരണം സ എന്ന നോട്ടിൽ അടുത്ത ഒരു സ്വരമായ രി അങ്ങനെ മുകളിലേക്കും താഴേക്കും ചെയ്യുന്നത് വഴി നമ്മുടെ ശബ്ദത്തിന് കാര്യമായ വ്യത്യാസവും ബലപ്പെടലും ഉണ്ടാകും നിങ്ങൾ ശ്രമിച്ചു നോക്കൂ മറ്റൊരു പ്രധാനപ്പെട്ട വാമപ്പ് എക്സസൈസാണ് നമ്മുടെ കഴുത്ത് പാടുന്നതിന് മുമ്പോ പ്രസംഗിക്കുന്നതിന് അഞ്ചോ പത്തോ നിമിഷം മുമ്പോ റൊട്ടേറ്റ് ചെയ്ത് ആവശ്യമായിരിക്കുന്ന എക്സസൈസ് കൊടുക്കും ആ ഒരു എക്സസൈസിന് നമ്മുടെ വോക്കൽ കോഡിനെ ബലപ്പെടുത്താനുള്ള കഴിവുണ്ട് കഴുത്ത് ക്ലോക്ക് വൈസ് ആൻഡ് ആൻറ്റി ക്ലോക്ക് വൈസ് റൊട്ടേറ്റ് ചെയ്യുക ഒരു ആറോ ഏഴോ പ്രാവശ്യം അനുവർത്തിക്കുകയാണെങ്കിൽ നമ്മുടെ സ്വരത്തിന് അത് സഹായകരമാണ് പ്രസംഗിക്കുവാനും പാടാനും ആ സമയത്തേക്ക് നമ്മുടെ ശബ്ദത്തെ കുറേ കൂടി അത് ക്രമീകരിക്കുന്നതിന് സഹായിക്കും മറ്റൊരു എക്സസൈസാണ് നമ്മുടെ തൊണ്ട പിന്നിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ കഴുത്ത് പിന്നിലേക്ക് സ്ട്രെച്ച് ചെയ്ത് നമ്മൾ ചെയ്യുന്നതായ ഒരു വാമപ്പ് എക്സസൈസ് അതിങ്ങനെയാണ് ചെയ്യുന്നത് കഴുത്ത് പിന്നിലേക്ക് കൊണ്ടുപോകുന്നു ഹോൾഡ് ചെയ്യുന്നു പിന്നെ തിരിച്ച് ഇങ്ങനെ കൊണ്ടുവന്ന് പൂർവ്വസ്ഥിതിയിൽ എത്തിക്കുന്നു ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ വോക്കൽ കോഡിൻ്റെ ഫ്ലെക്സിബിലിറ്റി കൂടുകയാണ് അതുവഴി നമ്മുടെ ശബ്ദം മെച്ചമാവുകയാണ് ഈ വാമപ്പ് എക്സസൈസ് എല്ലാ ദിവസവും ചെയ്യുമ്പോൾ നമ്മളറിയാതെ തന്നെ ഒരു വലിയ റിസൾട്ട് ഉണ്ടാകും ശബ്ദം ഉപയോഗിക്കുന്ന ശബ്ദം പ്രൊഫഷനായി സ്വീകരിച്ചിട്ടുള്ള ആളുകളും ക്രിസ്തീയ ശുശ്രൂഷയിലായിരിക്കുന്ന ആളുകളുമൊക്കെ തന്നെ ഇത് പാലിക്കുകയാണെങ്കിൽ ഗുണപരമായ നല്ല മാറ്റം സംഭവിക്കും അവസാനം ഒരു കാര്യം കൂടെ പറഞ്ഞ് നിർത്തുന്നു നമ്മുടെ വോക്കൽ എക്സസൈസിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് മൗനമായിരിക്കുക സൈലൻ്റ് ആയിരിക്കുക എന്നതും വോക്കൽ എക്സസൈസിൻ്റെ ഭാഗമാണ് അനിവാര്യമല്ലാതെ സംസാരിക്കാതിരിക്കുക ആൾക്കൂട്ടത്തിനിടയിൽ അധികം ഉച്ചത്തിൽ സംസാരിക്കുക ശബ്ദമുഖരിതമായ സാഹചര്യത്തിൽ നമ്മൾ ഉച്ചത്തിൽ സംസാരിച്ച് നമ്മുടെ തൊണ്ടയ്ക്ക് ക്ഷേമം കൊടുക്കുക ഇതെല്ലാം ഒഴിവാക്കുക വഴി നമുക്ക് ഹൃദ്യമായ ശബ്ദം സ്വായത്തമാക്കാൻ കഴിയും അങ്ങനെ അനുഗ്രഹത്തിൻ്റെ ശുശ്രൂഷകൾ ചെയ്യുവാൻ നമുക്ക് സാധിക്കും ഈ നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ